ഫ്രണ്ട്സ്, ആമീസ് ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കളയെക്കുറിച്ചാണ്. കള എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ കേട്ടോ, ഇതൊരു കള മാത്രമല്ല, ഇതൊരു സക്കുലൻറ്റ് വിഭാഗത്തിൽ പെടുന്ന പ്ലാന്റാണ്. സക്കുലൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളിലും തണ്ടുകളിലും വെള്ളം ശേഖരിച്ച് വെക്കുന്ന ചെടികളെയാണ് സക്കുലൻറ്റ് വിഭാഗം എന്ന് പറയുന്നത്. ഇങ്ങനെ അറിയപ്പെടുന്ന ഈ കളയെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്നല്ലേ വഴിയെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ പ്ലാന്റിനെ കുറിച്ച് ഞാൻ പറയുന്നതിന് മുമ്പ് ഇത് നിങ്ങൾക്ക് എപ്പോഴും പരിചയമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലം ആയി കഴിയുമ്പോഴത്തേനും നമ്മുടെ വീടിന് ചുറ്റുമായിട്ട് ഭിത്തിയുടെയൊക്കെ സൈഡിലും അതുപോലെ മുറ്റത്തും അതുകൂടാതെ മതിലിലേക്ക് ഇഷ്ടംമാതിരി കാണുന്ന ഒരു പ്ലാന്റാണിത്. ഒരു സക്കുലൻറ്റ് വിഭാഗത്തിൽ പെടുന്ന പ്ലാന്റാണ് ഇതെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ആർട്ടിക്കേസി സസ്യകുടുംബത്തിൽ പെടുന്ന ഈ പ്ലാന്റിൻ്റെ പേര് പൈലിയ മൈക്രോഫില്ല എന്നാണ്. കോമൺ ആയിട്ട് മൈക്രോഫില്ല എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇത് കൂടാതെ ഗൺ പൗഡർ പ്ലാന്റ്, ആർട്ടിലറി പ്ലാന്റ്, റോക്കറ്റ് പ്ലാന്റ് തുടങ്ങിയ വിളിപ്പേരുകളും ഈ പ്ലാന്റിനുണ്ട്. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇതുപോലെ കടുകട്ടി പേരുള്ള ഈ ഒരു കളയെക്കുറിച്ചാണ് ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നതെന്നല്ലേ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഷോപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ആമസോണിൽ കയറി സെർച്ച് ചെയ്ത് നോക്കി ഓൺലൈനായിട്ട്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം ഞാൻ വേറൊരു പ്ലാന്റാണ് സെർച്ച് ചെയ്തത്. അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഇത് വീഡിയോ നല്ല കണ്ടുപരിചയമുള്ള പ്ലാന്റാണ്, പക്ഷേ വില നോക്കിക്കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. നമ്മുടെ ഈ കാണുന്ന കളയ്ക്ക് ആമസോണിൻ്റെ അകത്ത് 290 മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത്. അതായത് ചെറിയൊരു പ്ലാന്റിന് 290 രൂപ. നമ്മുടെ പരിസരത്തൊക്കെ നമ്മൾ വെറുതെ പറിച്ച് കളയുന്ന ഈ പ്ലാന്റിന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ആമസോണിൽ കയറി ജസ്റ്റ് മൈക്രോഫില്ല പ്ലാന്റ് എന്ന് അടിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, എത്ര പ്ലാന്റ്സ് ആണെന്ന് നോക്കിയെങ്കിൽ. ഇതിൻ്റെ ഈ ചെറിയ ബോട്ടിലിന് ഇപ്പം സ്റ്റാർട്ടിങ് 166 രൂപയ്ക്ക് തന്നെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്. ഞാൻ സെർച്ച് ചെയ്ത ദിവസങ്ങളിൽ ഇത് 250 രൂപ ആ ഒരു റേറ്റിലായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഇവിടെ ഒരു വിലയില്ല, നമ്മളത് പറിച്ച് കളയുവാണ്. കേരളത്തിന് പുറത്തേക്ക് നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണിത്. ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അതല്ലാതെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്യുന്ന ചെറിയ വൈറ്റ് കളറുള്ള പോട്ടൊക്കെ ഇല്ലേ, അതിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ ആമസോണിൻ്റെ ഇത് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ചെറിയ പോട്ട്സിലൊക്കെ ഇത് വെച്ചിട്ടുണ്ടാകുമ്പോൾ എന്ത് രസമാണ് കാണാനെന്നും. ഹാങ്ങിങ് പോട്ടിലായാലും അതല്ല സാധാ നമ്മുടെ പോട്ട്സിലായാലും വെക്കുന്നതിന് വേണ്ടിയാണ് ആൾക്കാർ ഇത്രയും വില കൊടുത്ത് ഈ പ്ലാന്റ് മേടിക്കുന്നതിന് കാരണം. ഡോളറിൽ ഇതിൻ്റെ വില കണക്കാക്കുമ്പോൾ 17.99 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ വില കണക്കാക്കുന്നത്. മറ്റ് നാടുകളിൽ ഇതിൻ്റെ വില മനസ്സിലായി കാണുമല്ലോ അല്ലേ. നമ്മൾ വെറുതെ ഇവിടെ കളയായിട്ട് പറിച്ച് കളയുന്ന സാധനമാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തുകൂടാന്ന്. നമ്മുടെ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഈ ഒരു പ്ലാന്റിന്, ആമസോണിലൊക്കെ ഇത്രയും വിലയുള്ള ഈ പ്ലാന്റിന് നമുക്ക് ഒരു അലങ്കാര ചെടിയായിട്ട് അല്ലെങ്കിൽ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ എന്നൊന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണേന്നും ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നും ഇതിനെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസും എങ്ങനെയാണെന്നും പറഞ്ഞേക്കാം. നനവുള്ള പ്രദേശങ്ങളിലാണ് ഈ പ്ലാന്റ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷന് റൂട്ട് ബോൾ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും ഒറ്റയായിട്ട് നിൽക്കത്തില്ല. എപ്പോഴും ഇതിൻ്റെ കൂട്ടത്തിൽ 1-2 പ്ലാന്റ് ഒരുമിച്ച് ഒരു കൂട്ടമായിട്ടായിരിക്കും കാണപ്പെടുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞായിരുന്നു, ഒരു ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ ചെറിയ സെറാമിക് പോട്ടുകളിലൊക്കെ വളർത്താനും പിന്നെ ടെറേറിയം ഉണ്ടാക്കാൻ ഒരു ബെസ്റ്റ് പ്ലാന്റാണ് നമ്മുടെ ഈ മൈക്രോഫില്ല പ്ലാന്റ്. വളരെ സെൻസിറ്റീവായ തണ്ടുകളോട് കൂടിയതും ഇളം പച്ച നിറമുള്ള ചെറിയ ഇലകളുമാണ് ഇവയ്ക്ക്. ഇതിൻ്റെ ഇലകൾക്ക് 1 മില്ലിമീറ്റർ മുതൽ 2 മില്ലിമീറ്റർ മാത്രമാണ് വലിപ്പമുണ്ടാവുക. ഇതിൽ തീരെ ചെറിയ പൂക്കളുമുണ്ട്. പൂക്കൾ വിരിയുമ്പോൾ പച്ച നിറവും പിന്നീട് ഒരു മെറൂൺ ഷെയ്ഡിലേക്കും ഈ പൂക്കൾ മാറുന്നു. ഈ കാണുന്നതാണ് ഇളം പച്ച നിറത്തിലുള്ള വിരിഞ്ഞ് വരുന്ന പൂക്കൾ. അല്ലാതെ വിരിഞ്ഞ് 1 ദിവസം 2 ദിവസം പ്രായമായ പൂക്കളാണ് ഇത്. ഇത് പതിയെ മെറൂൺ ഷെയ്ഡിലേക്ക് മാറിയ പൂക്കളാണ്. ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ കാണുന്ന കേട്ടോ, ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇത് കൂടാതെ ഞാൻ 10 മണിച്ചെടി നട്ടിരുന്ന ഒരു പാത്രത്തിൽ, അതായത് കന്നാസ് നടുവേ നമ്മൾ മുറിച്ചിട്ടാണ് 10 മണിച്ചെടി നട്ടിരുന്നത്. ഈ കാണുന്ന പോട്ടിൽ നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊരു ദിവസം ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ നിറയെ ഈ പ്ലാന്റാണ് നിൽക്കുന്നത്. നമ്മുടെ ആർട്ടിലറി പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നോക്കിക്കഴിയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു ഇനി ഇതിൻ്റെ ഒരു സീസൺ കഴിയട്ടെ. ഇതിൻ്റെ അകത്തുള്ള 10 മണിച്ചെടിയുടെ വേറെ നമ്മൾ എടുത്ത് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു സ്റ്റീമൊക്കെ. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു ഇതെന്തായാലും ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. ഈ പ്ലാന്റ് എല്ലാം പോയ ശേഷം നമുക്ക് ഇതിൽ വേറെ കളർ നടാം എന്നോർത്ത് നമ്മളിങ്ങനെ വെച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിങ്ങനെ റീപോർട്ട് ചെയ്യാൻ വേണ്ടി മാറ്റാതെ ഇരുന്നതിൻ്റെ കാരണം എനിക്ക് അന്ന് ഈ പ്ലാന്റിനെ കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു രസം തോന്നി. കാരണം ഇവിടെ കാണുന്ന മിക്കതിലും തന്നെ ഇതുപോലെ ആർട്ടിലറി പ്ലാന്റ് ഉണ്ട്.
ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം. ഈ കാണുന്ന ചെടിക്കകത്തും അതുപോലെ ഇത് 10 മണിയാണ്, 10 മണിക്കകത്തും എവിടെ നോക്കിയാലും ഈ ആർട്ടിലറി പ്ലാന്റ് ആണ്. ചെറിയൊരു പുൽത്തകിടി പോലെ നമുക്ക് തോന്നുന്ന രീതിയിൽ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി ഈ പ്ലാന്റിനോട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ കളയാൻ നിർത്തിയേക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. എന്നാൽ ഇതിന് വേണ്ടി തന്നെയായിട്ട് ഒരു പോട്ട് തന്നെ ഉണ്ടാക്കിയാലോ എന്നൊരു ചിന്തയിലേക്ക് ഞാൻ കടന്നു വന്നത്. ഈ വീഡിയോയ്ക്ക് വേണ്ടിയും അതല്ലാതെ ഇതിനോടൊരു വല്ലാത്തൊരു അട്രാക്ഷനും തോന്നിയിട്ട് ഞാനൊരു ചെറിയ നമ്മുടെ ഈ ജാമൊക്കെ മേടിക്കും, ഈ കപ്പിൻ്റെ അകത്ത് ഞാൻ ഈ ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ചെടി. കാണാൻ ഒരു പ്രത്യേക രസമല്ല. ഏത് ഇൻഡോർ പ്ലാന്റ് ആയാലും ഔട്ട്ഡോർ പ്ലാന്റ് ആയാലും വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും നമുക്ക് കാണാൻ. അപ്പോൾ എനിക്ക് തോന്നി ഒരു വൈറ്റ് പോട്ട് എൻ്റെ കയ്യിൽ എടുക്കാനില്ല പ്രത്യേകം. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പം പിന്നെ വൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു ജാമിൻ്റെ ഈ കപ്പാണ് വെറുതെ ഇരിക്കുന്നതാണ്. എന്നാൽ പിന്നെ തീരെ ചെറിയ പ്ലാന്റ് അല്ലേ, ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ട് സെറ്റ് ചെയ്തുകൂടാ എന്ന് ഓർത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്താണ് സെറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് സെറ്റ് ചെയ്തെല്ലാം കഴിയുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഭംഗി തോന്നി കേട്ടോ. ഇതൊരു 2-2.5 ആഴ്ച മിച്ചമായി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പം ഈ ചെടി സെറ്റ് ചെയ്തിട്ട്. ഇതതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഞാനൊരു കുറച്ച് 2-3-4 തൈയാണ് ഇതിനകത്ത് നട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ചെറിയ പോട്ട് നിറയെ തൈകളാവുകയും അതുപോലെ തന്നെ ഈ തൈകൾ ശരിക്കും വളർന്ന് ഇതുപോലെ ലെങ്ത് ആവുകയും ചെയ്തിട്ടുണ്ട് ശരിക്കും. അപ്പോൾ ഇതൊരു ഒരു ഹാങ്ങിങ് പോട്ടിലാണ് നമ്മൾ വെച്ചിട്ട് തൂക്കിയിടാനായാലും ശരിക്കും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഹാങ് ചെയ്ത് വരാനും പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് നോക്കിയാലും ഇതിനെക്കുറിച്ച് നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കെയർ ചെയ്ത വീഡിയോസ് കുറച്ചാണെങ്കിലും അല്ലാതെ ഹാങ്ങിങ് പോട്ടുകളിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഇതിനെ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതിലുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഹാങ്ങിങ് പ്ലാന്റ് നമ്മുടെ ഈ ടെർട്ടിൽ വൈൻ പോലെ തന്നെ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാമെന്ന്. ഇത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഒന്നെങ്കിൽ ഇതുപോലത്തെ ചെറിയ തണ്ടുകൾ ഒടിച്ചെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ വേരോട് കൂടി പറിച്ചെടുത്ത് നടാവുന്നതാണ്. ഇത് ഒരു ചെറിയ തൈ നട്ടാൽ മാത്രം മതി, ഇഷ്ടമാതിരി തൈ നമുക്ക് കിട്ടും. കാരണം ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കൂടുതലും നടക്കുന്ന റൂട്ട് ബോൾ വഴിയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ നിറയെ ഇതൊരു ചെടി നട്ടാലും അത് കൂട്ടമായിട്ട് ഒരുപാട് ചെടികൾ വളർന്നു കിട്ടും. ഇത് നമ്മൾ പോട്ടിലൊക്കെ നട്ട് വളർത്തുവാണെങ്കിൽ ആകെപ്പാടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹ്യൂമിഡിറ്റി എപ്പോഴും നിലനിർത്തുക എന്നാണ്. എപ്പോഴും ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. അത് ഒരുപാട് വെളിച്ചമുള്ളിടത്ത്, അതായത് നല്ല സൂര്യപ്രകാശമുള്ള ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഒരിക്കലും കൊണ്ടുവന്ന് വെക്കരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ മണ്ണിൽ എപ്പോഴും നനവ് ശ്രദ്ധിക്കുക. പിന്നെ ഒരു സെമി ഷെയ്ഡ് രീതിയിൽ നിർത്തുന്നതായിരിക്കും എപ്പോഴും നല്ലത്. സെമി ഷെയ്ഡ് എന്ന് വെച്ചാൽ ഒരു രാവിലത്തെ ഒരു 8 മണി 9 മണിയിലത്തെ ആ സമയത്തെ സൺലൈറ്റും അതുപോലെ വൈകിട്ട് 4 മണിക്ക് ശേഷമുള്ള സൺലൈറ്റും അടിക്കാൻ പാകത്തിനൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരിടത്ത് സെറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ലാൻഡ്സ്കേപ്പായിട്ട് സെറ്റ് ചെയ്യാൻ നല്ലൊരു പ്ലാന്റ് ആട്ടോ. പക്ഷേ ലാൻഡ്സ്കേപ്പായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടി നടക്കുന്നവിടം നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കുക. കാരണം ചവിട്ടി നടക്കുക ഇതൊരു സെൻസിറ്റീവ് പ്ലാന്റ് ആണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മളിത് ചവിട്ടി നടക്കുമ്പോൾ ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നടക്കുന്നവിടെ ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കാതിരിക്കുക. യാതൊരു കീടശല്യം ഇല്ലാത്തൊരു പ്ലാന്റാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇത് വെറുതെ കാടായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഇതിന് യാതൊരു കീടശല്യം ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഈ മുന്നേ പോലെയുള്ള എന്തെങ്കിലും നിങ്ങൾ കാണുവാണെങ്കിൽ, നട്ടു വളർത്താൻ താല്പര്യമുള്ളവർ നട്ടു വളർത്തുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും കീടങ്ങൾ കാണുകയാണെങ്കിൽ നമ്മുടെ നീം ഓയിൽ സ്പ്രേ അല്ലെങ്കിൽ വെളുത്തുള്ളി സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്താൽ മതി. വേറെ എക്സ്പെൻസീവായിട്ട് യാതൊരു വളങ്ങളും നമ്മളൊന്നും തന്നെ യൂസ് ചെയ്യണ്ട. ഇനി ഇതിന് എന്തെങ്കിലും വളങ്ങൾ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ കൊടുക്കണ്ട കേട്ടോ. ഇനി നിങ്ങൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കൽ മാത്രം ജൈവവളം ആയ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക. അല്ലാതെ വേറെ ഒന്നും തന്നെ വളങ്ങളായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ആകെപ്പാടെ നമുക്ക് കൊടുക്കേണ്ട പോട്ട്സിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം ഇതിൻ്റെ ഹ്യൂമിഡിറ്റി എപ്പോഴും നിലനിർത്താൻ ശ്രദ്ധിക്കുക. അത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കെയറിങ്ങും കൊടുത്തില്ലെങ്കിൽ, യാതൊരു കെയറിങ്ങും കൊടുക്കാതെ നല്ലൊരു പ്ലാന്റായിട്ട് നിർത്താൻ പറ്റുന്നതാണ് നമ്മുടെ ഈ കാട്ടുവള്ളയെ. പിന്നെ ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഇടുമ്പോഴാണെങ്കിൽ ചെറിയ രീതിയിൽ സോഫ്റ്റ് പ്രൂണിങ് നടത്തുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇത് ഒരുപാട് ലെങ്ത്തായിട്ട്, അതായത് ഇതുപോലത്തെ ലെങ്ത്തായിട്ട് വരുന്ന ഭാഗങ്ങൾ ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂണിങ് നടത്തി വിടുവാണെങ്കിൽ കൂടുതൽ ശിഖരങ്ങൾ വരാനും അതുവഴി കൂടുതൽ ഹാങ് ആയിട്ട് ഈ പ്ലാന്റ് നിലനിർത്താനും നമ്മളെ കൊണ്ട് പറ്റും. ഈ മൈക്രോഫില്ല ചെടികളൊക്കെ ഈ അലങ്കാര ചെടി എന്നതിലുപരി മറ്റ് പുറം രാജ്യങ്ങളിൽ ഇതൊരു ഔഷധമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിക്കാം. പെൻസുലർ മലേഷ്യയിൽ മൈക്രോഫില്ല ചെടികൾ വെളുത്തുള്ളി ഉപ്പും ചേർത്ത് കുഞ്ഞുങ്ങളുടെ വയറ്റിലെ വിരകളെ പുറന്തള്ളാൻ വേണ്ടി ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ ഗ്വാട്ടിമലയിൽ ഈ ചെടികൾ ചതച്ചെടുത്ത് വ്രണങ്ങളിലും ചതവുകളിലും വെച്ച് കിട്ടുന്നു. അതുപോലെ ക്യൂബയിൽ ഇത് കഷായമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ ജമൈക്കയിൽ ഒരു ടോണിക്കായിട്ട് ആസ്മയ്ക്കെതിരെ യൂസ് ചെയ്യുന്നുണ്ട്.
ഗ്രനേഡിയൻസിനിടയിൽ കുട്ടികളിലുണ്ടാകുന്ന വയറിളക്കത്തിന് വേണ്ടി കഷായമായിട്ട് പ്രയോഗിച്ചു വരുന്നു. ഇതെല്ലാം ഒരു സൈറ്റിൽ ഞാൻ കണ്ടതാട്ടോ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പം. ഇതിന് എനിക്കൊരു 100% ഉറപ്പ് തരാൻ പറ്റത്തില്ല. ഇതൊക്കെ 100% പക്കയായിട്ട് ശരിയാണെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റത്തില്ല. നിങ്ങളിതൊന്നും പിന്തുടരരുത്. ഇത് ഓരോ സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുന്നു ഒരു പരാമർശം കണ്ടത് മാത്രമാണ്. അത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. ആരും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഇതൊന്നും യൂസ് ചെയ്യരുത്. ഇത് പെട്ടെന്ന് പടർന്നു പിടിക്കുന്നത് കൊണ്ട് തന്നെ ഞാനടക്കം നമ്മളെല്ലാവരും പറിച്ചു കളയുകയാണ് പതിവ്, അല്ലേ? അപ്പോൾ ഇനി മുതൽ ഈ പ്ലാന്റ് പറിച്ച് കളയുമ്പോൾ കുറച്ചൊക്കെ ഇതുപോലെ പോട്ട് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. യാതൊരു കെയറിങ്ങും ഇല്ലാതെ വളർത്താൻ പറ്റിയ ഈ മൈക്രോഫില്ല പ്ലാന്റിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, അത് പറയാൻ വിട്ടുപോയേ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.